എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സന്തോഷത്തിലാണ് കേട്ടോ, കാരണം ഒരുപാട് പേരുടെ ആശംസകൾ അതുപോലെ പ്രാർത്ഥനകൾ ഒക്കെ കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു ഞങ്ങളുടെ പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ. അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻ്റ് ഇട്ടു, കുറേയൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ, ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കുന്നു. അതുപോലെ ഒരുപാട് പേര് പറഞ്ഞു പ്രാർത്ഥിക്കാം, നല്ല ഹെൽത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, നല്ലൊരു ബേബിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നേരിട്ടറിയാത്ത ഒരുപാട് പേരുടെ മെസ്സേജും കമൻറ്റും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ആ സമയത്ത് സത്യത്തിൽ ഇത് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത വീഡിയോ അല്ല, ഞാൻ അതിൻ്റെ കമൻസൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർ അതിൽ PCOD കുറിച്ചിട്ട് കമൻ്റ് ചെയ്ത് ചോദിച്ചിരുന്നു. അപ്പം എനിക്ക് ചെറുതായിട്ട് PCOD ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അതിന് മരുന്ന് കഴിക്കുക എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഞാൻ ആക്ച്വലി, എനിക്ക് ഡോക്ടർ മനോജ് ജോൺസൺ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് അർത്ഥമല്ല, നമ്മുടെ ഭക്ഷണക്രമം, നമ്മുടെ ജീവിത രീതി അതൊക്കെ ഒന്ന് മാറ്റിയാൽ തന്നെ പകുതി അസുഖങ്ങൾ മാറും എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് തെളിയിച്ചിട്ടുള്ള ഒരു ഡോക്ടർ തന്നെയാണ് ഡോക്ടർ മനോജ് ജോൺസൺ. ഒരുപാട് വീഡിയോസ് ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മളൊരു ഇപ്പോൾ PCOD അല്ലെങ്കിൽ തൈറോയിഡ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാലം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് മരുന്ന് കഴിക്കേണ്ട ഒരു സംഗതിയായിട്ട് ഇത് അനുഭവമുള്ള കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഞാൻ ഡോക്ടർ മനോജ് ജോൺസണിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക രീതിയിലാണ് ഞാൻ പിന്നീട് മുന്നോട്ട് പോയത്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഇപ്പം ഞാൻ ഡാൻസ് ചെയ്യും അല്ലെങ്കിൽ കഥകളി കളിക്കും എന്നൊക്കെ പറഞ്ഞാലും ഒരു റെഗുലർ റുട്ടീൻ എനിക്കുണ്ടായിട്ടില്ല. ചിലപ്പോൾ ഷൂട്ടിന് വെളുപ്പിന് പോകേണ്ടി വരും, അല്ലെങ്കിൽ പ്രോഗ്രാം തന്നെ ലേറ്റായിട്ട് വരും, അങ്ങനെ എല്ലാത്തിനും ഒരു സമയമൊന്നും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഭക്ഷണം വൈകി കഴിക്കും, നേരത്തെ കഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ മനോജ് ജോൺസൺ ഡോക്ടർ കണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് നമുക്ക് എല്ലാത്തിനും ഒരു ചിട്ട വേണം എന്നുള്ളതാണ്. PCOD ഉള്ളവർ നിർബന്ധമായും അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യണം. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും അടിയുള്ള കാര്യം അതായിരുന്നു, എന്നുവെച്ചാൽ റെഗുലറായിട്ടുള്ളൊരു എക്സസൈസിങ് ടൈം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ നിങ്ങൾക്ക് അതൊരു ഭയങ്കര, അതായത് നമ്മളെന്ത് ചെയ്യുമ്പോഴും ഇഷ്ടത്തോടു കൂടി ചെയ്തില്ലെങ്കിൽ കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിർബന്ധമായും നടക്കാൻ പോവുക. അപ്പോൾ ഞാൻ പിന്നെ അതിനു വേണ്ടി കണ്ടുപിടിച്ചൊരു മാർഗം, എൻ്റെ ഓസ്കാറിനെ കൊണ്ട് ശ്രീ നടക്കാൻ പോവും. അപ്പോൾ ഞാനും കൂടെ പോകാൻ തുടങ്ങി. ആദ്യം പതിയേണ് നടക്കും, പിന്നെ അത് കുറച്ച് സ്പീഡാക്കി തുടങ്ങി. അങ്ങനെ ഒരു അരമണിക്കൂർ എന്നുള്ളതൊരു 45 മിനിറ്റ് വരെ അത്രയും ഞാൻ നടന്നിട്ടുള്ളൂ. ചെറിയ ചുമയുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ഒരു ഡിസ്റ്റർബൻസ്. അപ്പോൾ അത്രയും ഞാൻ നടന്നിട്ടുള്ളൂ. അതാണ് വരുത്തിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നോൺ വെജ് കഴിക്കാത്ത ഒരാളാണ്. അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്ലഡൊക്കെ ഓഫ് കോഴ്സ് ടെസ്റ്റ് ചെയ്യും അദ്ദേഹം, എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട്. അപ്പം ഈ ഇറച്ചി മീൻ അങ്ങനെയൊന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ ബോഡിയിൽ കുറവുണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു B12 B16 അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു സപ്ലിമെൻറ്റ് എനിക്ക് തന്നിരുന്നു, അത് ഞാൻ കഴിച്ചു. അതല്ലാതെ വേറെ PCOD വേണ്ടിയ ഒരു മരുന്നൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇലക്കറികൾ, നമുക്കിഷ്ടമുള്ള പച്ചക്കറികൾ, അതിൻ്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോഴും ഡയറ്റ് ചെയ്യുമ്പോൾ പറയും പോലെ തന്നെ പച്ചക്കറികളുടെ അളവ് കൂട്ടുക. കാർബോ കഴിക്കാം, പക്ഷേ വളരെ കുറച്ച്, പറ്റുമെങ്കിൽ അത് ഒഴിവാക്കാനാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ പച്ചക്കറിയുടെ അളവ് നന്നായിട്ട് കൂട്ടി, അതായത് മുരിങ്ങയില, ചീര, അതുപോലെ പയർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. പിന്നെ മെയിൻ, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മധുരം കട്ട് ചെയ്യുക എന്നുള്ളത്. ഞാൻ ഒരുപാട് കേക്ക് കഴിക്കും, ബേക്കറി സാധനം കഴിക്കും, അങ്ങനത്തെ ഒക്കെ ഒരാളായിരുന്നു. അത് നിർബന്ധമായിട്ടും ഒഴിവാക്കണമെന്ന് പറഞ്ഞു. 100% ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയിട്ടില്ല, അതൊരു സത്യമാണ്. 100% എനിക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി.
മറ്റേതോ ഒരു കേക്ക് വാങ്ങി അതിൻ്റെ പകുതിയൊക്കെ ഒറ്റടിക്ക് എനിക്ക് തന്നെ കഴിക്കാൻ പറ്റിയിരുന്നു. അങ്ങനെയുള്ള, അതായത് ഡോക്ടർ പറയുന്നത് നിങ്ങൾ മധുരം കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. കാരണം പി സി ഒ ഡി ഉള്ളവർക്ക് പലരും ഭയങ്കര ഓവർ ഫാറ്റായിട്ട് കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതെന്ത് ചെയ്താലും ഈ തടി കുറയില്ല. കാര്യം നമ്മൾ ഫുഡ് ഇതുപോലത്തെ ഫുഡ് കഴിച്ചിട്ട് എക്സസൈസ് ചെയ്തോ അങ്ങനെയൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മധുരം കംപ്ലീറ്റ് ഒഴിവാക്കുക. പിന്നെ ചായ കാപ്പിയൊന്നും എനിക്ക് അങ്ങനെ നിർബന്ധമുള്ള ആളല്ലായിരുന്നു. നമ്മൾ ഈ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കുടിക്കും, അതൊന്ന് കട്ട് ചെയ്തു ഞാൻ. പകരം വല്ല നാരങ്ങ വെള്ളമോ, അതും വളരെ നേരിയ ഉപ്പിട്ടിട്ട്, അങ്ങനെ വളരെ ഉപ്പ് ചെറിയ ഉപ്പിട്ടിട്ട് അങ്ങനെയൊക്കെ ആക്കാൻ തുടങ്ങി. അത് എനിക്ക് ഭയങ്കര മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് പി സി ഡി ഉള്ളവരോട് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാര്യം ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. എനിക്കുണ്ടായത് ഇങ്ങനെയാണ്, ഞാൻ ഈ ഡോക്ടറെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഷുഗർ കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ തന്നെ പകുതി എനിക്ക് നമുക്ക് തന്നെ സ്വയം ഫീൽ ചെയ്യാൻ തുടങ്ങി ആ മാറ്റം. ഷുഗർ കട്ട് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, പിന്നെ മാക്സിമം പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക. പിന്നെ ഇപ്പോൾ ഇറച്ചി മീനൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഫ്രൈഡ് ഐറ്റംസ് ആയിട്ട് കഴിക്കരുത്, അതാണ് ഡോക്ടർ പറയുന്നത്. അതായത് അത് എനിക്കുമൊക്കെ ബാധയായിരുന്നു. കാര്യം കപ്പ വറുത്തത്, മിച്ചറ്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഞാൻ കഴിക്കും. അതായത് ബേക്കറി കിട്ടുന്ന എന്തും ഞാൻ കഴിക്കായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ ഏറ്റവും അതാണ് നല്ലത്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റിയിട്ടില്ല. കാര്യം എനിക്ക് അത്യാവശ്യം ഫുഡിനോടൊക്കെ നല്ല, ഞാൻ ചെറുതിലേ തൊട്ട് നല്ല എന്താ പറയുക, തടിയുള്ള പ്രകൃതം തന്നെയാണ്. ഒരിക്കലും ഞാൻ മെലിഞ്ഞു എന്ന് ആരും എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പഴയ ഫോട്ടോ കാണിക്കുമ്പോൾ പറയും, അയ്യോ അന്ന് ഇത്ര തടിയില്ലായിരുന്നല്ലോ എന്ന് പറയും. പക്ഷെ അന്നും ഞാൻ തടിയുള്ള ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നണോ അത് തടിയുള്ളൊരു പ്രകൃതം എനിക്ക് ചെറുതിലേ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോൾ എനിക്ക് എന്നിൽ തന്നെ ഭയങ്കര മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പി സി ഒ ഡി ഉള്ളവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ഇത് മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ എനിക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇത് എൻ്റെ അനുഭവമാണ്. ആ ഡോക്ടർ എനിക്ക് തന്ന കാര്യങ്ങൾ ഞാൻ പ്രാവർത്തികമാക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടായി. അത് എല്ലാവർക്കും ഉണ്ടോയെന്ന് പറയാൻ ഞാൻ ഡോക്ടറല്ലല്ലോ. അത് പോയി ടെസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ അളവ് എങ്ങനെയാണ് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇത് ചെയ്തപ്പോൾ ഓക്കെ ആയി. മെയിനായിട്ട് ഞാൻ ചെയ്ത് ഇത്രയേ ഉള്ളൂ, ഒരു 45 മിനിറ്റ് നടക്കുക, പിന്നെ ഫുഡിൽ കൂടുതൽ പച്ചക്കറികൾ ആക്കി ഷുഗർ കട്ട് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഭയങ്കര മാറ്റം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിരുന്നു പി സി ഒ ഡിക്ക് എന്താ ചെയ്തതെന്നുള്ളത്. ഞാൻ വേറെ മരുന്നൊന്നും കഴിച്ചിട്ടില്ല, ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ച് ഇതിനെ ഭയങ്കര ഒരു അഡ്വൈസായിട്ടൊന്നും എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചിട്ട് കൃത്യമായിട്ട് അത് ചെയ്യണം തന്നെയാണ് നല്ലത്. ഇത് എൻ്റെ ആൻസർ ഞാൻ പറഞ്ഞേ ഉള്ളൂ. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് 100% സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഡോക്ടർ ഡോക്ടർ മനോജ് ജോൺസൺ ആണ്. കാര്യം നമുക്ക് ആവശ്യമില്ലാതെ മെഡിസിൻ, എന്തായാലും അലോപ്പതി മരുന്നുകൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അനാവശ്യമായി കഴിക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ നമുക്കതല്ലാതെ മാറുമെങ്കിൽ അതല്ലേ നല്ലത്. നമ്മുടെ ഫുഡിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ രീതികൾ മാറ്റുന്നതിലൂടെയും മാറുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ഡോക്ടർ മനോജ് ജോൺസിൻ്റെ അടുത്ത് ഒന്ന് കൺസൾട്ട് ചെയ്താൽ സൂപ്പറായിരിക്കും. അദ്ദേഹത്തിൻ്റെ വീഡിയോസും കുറേ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്, അതും വേണമെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോ. അപ്പോൾ ഇതുപോലെ ഇനിയും എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസിലിട്ടോ, ഞാൻ കാണുമ്പോൾ ഇതുപോലെ ആൻസർ ചെയ്യാം കേട്ടോ. അതുമാത്രമല്ല, ഇപ്പോൾ ശരിക്കും നമ്മൾ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ലൈഫിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഒരു പ്രഗ്നൻസി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഴയ കാലഘട്ടത്തിൽ ഒരുപാട് രീതികളുണ്ടായിരുന്നു. കുറേയൊക്കെ നമുക്ക് അറിയാൻ പറ്റും, കുറേയൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശമായിട്ട് എനിക്ക് തരാനുണ്ടെങ്കിൽ ഞാനത് 100% സ്വീകരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ കമൻസും ഞാൻ പരമാവധി വായിക്കാറുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം.